സുഹൃത്തുക്കളെ, ഇലക്ട്രോടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം നോക്കുന്നത് നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന 5 സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ്. സാധാരണക്കാരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും കുടുംബത്തിൽ അംഗസംഖ്യ കുറഞ്ഞവരും കൂടുതലായും വാങ്ങുന്നത് ഈ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ്. വലിയ ഫ്രിഡ്ജുകളെക്കാൾ വിപണിയിൽ കൂടുതൽ കച്ചവടം നടക്കുന്നതും ഇന്ന് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾക്ക് തന്നെയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ 5ാമതായി പറയുന്നത് ഹെയർ ആണ്. ഹെയറിന്റെ 190 ലിറ്റർ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ്. ഇതുകൂടാതെ 190, 195, 220 ലിറ്ററുകളിൽ ഹെയറിന്റെ സിംഗിൾ ഡോർ ഡയറക്റ്റ് കൂൾ റെഫ്രിജറേറ്ററുകൾ ലഭിക്കുന്നുണ്ട്. ഈ മോഡൽ ഫ്രിഡ്ജുകൾ 4 സ്റ്റാർ റേറ്റിംഗിലും 3 സ്റ്റാർ റേറ്റിംഗിലും നമുക്ക് ലഭ്യമാണ്. വ്യത്യസ്ത നിറത്തിൽ വ്യത്യസ്ത ഡിസൈനുകളോടുകൂടി ഗ്ലോസി ഫിനിഷിനോടുകൂടി ഹെയർ റെഫ്രിജറേറ്ററുകൾ പുറത്തിറക്കുന്നുണ്ട്. കൂടാതെ 1 hour ഐസിംഗ് ടെക്നോളജി എന്ന ടെക്നോളജി ഹെയറിന്റെ ഫ്രിഡ്ജുകൾ ഉപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 60 മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഐസ് നിർമ്മിക്കാൻ സാധിക്കുന്നു. വളരെ വേഗത്തിൽ ഐസ് ഉൽപ്പാദിപ്പിക്കുവാൻ, ഐസ് ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ടെക്നോളജിയാണ് ഇത്. വളരെ ഉയർന്ന ക്വാളിറ്റിയോടുകൂടിയുള്ള ടഫ്ലോണ്ട് ഗ്ലാസ് ഷെൽഫുകളാണ് ഹെയറിന്റെ ഫ്രിഡ്ജുകളുള്ളത്. ഇതുകൂടാതെ വളരെ വലിയ വെജിറ്റബിൾ ബോക്സും ഇതിനോടൊപ്പം ലഭിക്കുന്നുണ്ട്. വളരെ വിശാലമായ ബോട്ടിൽ സ്പേസുള്ള ഹെയറിന്റെ ഫ്രിഡ്ജുകൾക്ക് 1 year ഫുൾ വാറന്റിയും 10 year കംപ്രസർ വാറന്റിയുമാണ് കമ്പനി നൽകുന്നത്. അതായത് 4ാമതായിട്ട് നാം പറയുന്നത് ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ഗോദ്രേജ് ആണ്. ഗോദ്രേജിന്റെ 190 ലിറ്റർ 5 സ്റ്റാർ, 4 സ്റ്റാർ, 3 സ്റ്റാർ മോഡൽ റെഫ്രിജറേറ്ററുകൾ. ഇവ നല്ല ക്വാളിറ്റി പ്രദാനം ചെയ്യുന്ന റെഫ്രിജറേറ്ററുകളാണ്. ഒരു ഇന്ത്യൻ കമ്പനിയാണെങ്കിലും വ്യത്യസ്ത ഡിസൈനുകളിലുള്ള വ്യത്യസ്ത വർണ്ണവ്യത്യാസങ്ങളോട് കൂടിയിട്ടുള്ള റെഫ്രിജറേറ്ററുകളാണ് ഗോദ്രേജ് പുറത്തിറക്കുന്നത്. ഇൻവെർട്ടർ കംപ്രസറോടുകൂടി വരുന്ന ഗോദ്രേജിന്റെ റെഫ്രിജറേറ്ററുകളിൽ ടഫ്ലോണ്ട് ഗ്ലാസ് ഷെൽഫുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ സ്റ്റെബിലൈസർ കൂടാതെ തന്നെ പ്രവർത്തിക്കത്തക്ക രീതിയിലുള്ള 130 വോൾട്ട് മുതൽ 240 വോൾട്ട് വരെയുള്ള വോൾട്ടേജുകൾ പ്രവർത്തിക്കത്തക്ക രീതിയിലുള്ള കംപ്രസറുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ ബോട്ടിൽ സ്പേസോട് കൂടി വരുന്ന ഗോദ്രേജിന്റെ ഫ്രിഡ്ജുകൾക്ക് വലിയ വെജിറ്റബിൾ ട്രേകളാണ് കാണപ്പെടുന്നത്. ഗോദ്രേജിന്റെ ഫ്രിഡ്ജുകൾക്ക് 1 വർഷം ഫുൾ വാറന്റിയും 10 വർഷം കംപ്രസർ വാറന്റിയുമാണ് വരുന്നത്. 3ാം സ്ഥാനം ഞാൻ നൽകിയിരിക്കുന്നത് LGയുടെ 190 ലിറ്റർ 5 സ്റ്റാർ ഇൻവെർട്ടർ റെഫ്രിജറേറ്ററുകൾക്കാണ്. 5 സ്റ്റാർ, 3 സ്റ്റാർ, 4 സ്റ്റാർ മുതലായ റേറ്റിംഗുകൾ ഈ ഫ്രിഡ്ജുകൾ LG വിപണിയിൽ ഇറക്കുന്നുണ്ട്. ടഫ്ലോണ്ട് ഗ്ലാസ് ഷെൽഫോടുകൂടി വരുന്ന ഈ ഫ്രിഡ്ജുകൾക്ക് ആന്റി ബാക്ടീരിയൽ ഗ്യാസ്കറ്റുകൾ കാണപ്പെടുന്നു. ബാക്ടീരിയകളെ ഫ്രിഡ്ജിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാത്ത ഫ്രിഡ്ജിന്റെ റബ്ബർ ബീഡിയാണിത്. വളരെ വേഗം ഐസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് LGയുടെ ഫ്രിഡ്ജുകളുടെ ഒരു പ്രത്യേകതയാണ്. വീടുകളിലെ ഇൻവെർട്ടറുകളിൽ കണക്ട് ചെയ്യത്തക്ക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നവയാണ് LGയുടെ റെഫ്രിജറേറ്ററുകൾ. ഇൻവെർട്ടർ കംപ്രസറുകളോടുകൂടി വരുന്ന LGയുടെ റെഫ്രിജറേറ്ററുകൾക്ക് ബാക്കിയുള്ള ഫ്രിഡ്ജുകളെ പോലെ തന്നെ 1 വർഷം ഫുൾ വാറന്റിയും 10 വർഷം കംപ്രസർ വാറന്റിയുമാണ്. 2ാം സ്ഥാനത്തായി നാം പറയുന്നത് സാംസങ്ങിന്റെ സിംഗിൾ ഡോർ ഇൻവെർട്ടർ റെഫ്രിജറേറ്ററുകളാണ്. വ്യത്യസ്തമായ ഗ്രാഫിക്സുകളോടുകൂടി വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനുകളോടുകൂടിയാണ് സാംസങ് ഈ ഫ്രിഡ്ജുകൾ പുറത്തിറക്കുന്നത്. നമ്മളുടെ വീട്ടിലെ ഇൻവെർട്ടർ സിസ്റ്റവുമായി ഡയറക്റ്റ് കണക്ട് ചെയ്യത്തക്ക രീതിയിൽ അത്ര കുറഞ്ഞ വോൾട്ടേജിലാണ് ഈ റെഫ്രിജറേറ്ററുകൾ വർക്ക് ചെയ്യുന്നത്. സ്റ്റെബിലൈസറിന്റെ പ്രവർത്തനവും കൂടി ചെയ്യുന്ന രീതിയിലുള്ള ഇൻബിൽറ്റ് ഇൻവെർട്ടർ കംപ്രസറുകളാണ് സാംസങ്ങിന്റെ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ബോട്ടിൽ റാക്കുകളും വെജിറ്റബിൾ ബോക്സുകളും ഇത്തരം റെഫ്രിജറേറ്ററുകളുടെ ഒരു പ്രത്യേകതയാണ്. മറ്റ് റെഫ്രിജറേറ്ററുകളുടെ കൂട്ട് തന്നെ ഈ ഫ്രിഡ്ജുകൾക്ക് 1 year ഫുൾ വാറന്റിയും 10 വർഷം കംപ്രസർ വാറന്റിയുമാണുള്ളത്. വളരെ വലിയ വർക്കിംഗ് പ്ലേസ് ഈ റെഫ്രിജറേറ്ററുകൾക്കുള്ളിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് ധൈര്യത്തോടെ വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു മോഡൽ കൂടിയാണ് ഈ റെഫ്രിജറേറ്ററുകൾ. ഇനി 1ാം സ്ഥാനം ഞാൻ നൽകിയ റെഫ്രിജറേറ്ററുകൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? വേർപൂളിന്റെ 190 ലിറ്റർ റെഫ്രിജറേറ്ററുകളാണ് അവ. ഐസ് മാജിക് എന്ന പേരിൽ അറിയപ്പെടുന്ന വേർപൂളിന്റെ ഈ റെഫ്രിജറേറ്ററുകൾ 4-5 വർഷമായിട്ട് വിപണിയിൽ നിലവിലുണ്ട്. ഓരോ വർഷവും പരിഷ്കരിച്ച മോഡലുകൾ അവർ പുറത്തിറക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ജനപ്രിയമായ, ഏറ്റവും ജനകീയമായ ഒരു സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ മോഡൽ കൂടിയാണ് വേർപൂളിന്റെ ഐസ് മാജിക്.
ഇന്റലിജൻസ് ഇൻവെർട്ടർ ടെക്നോളജിയോട് കൂടിയുള്ള ഇവയുടെ കംപ്രസറുകൾ 90 വോൾട്ട് മുതൽ 190 വോൾട്ട് മുതൽ 240 വോൾട്ട് വരെയുള്ള വോൾട്ടുകളിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് വളരെ വലിയ പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് സ്റ്റെബിലൈസറുകളുടെ ആവശ്യമില്ല. കറണ്ട് പോയാലും 9 മണിക്കൂർ വരെ കൂളിംഗ് നിലനിർത്തുന്ന ഇൻസുലേഷൻ ടെക്നോളജി വേർപൂളിൻ്റെ ഇത്തരം ഫ്രിഡ്ജുകൾ ഉപയോഗിച്ചിരിക്കുന്നു. വളരെ വിശാലമായിട്ടുള്ള ബോട്ടിൽ ട്രാക്കുകളും വെജിറ്റബിൾ ബോക്സോടും കൂടിയിട്ടുള്ള ഈ റെഫ്രിജറേറ്ററുകൾ ഹോം ഇൻവെർട്ടറുകളിൽ സിമ്പിളായി പ്രവർത്തിക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. എല്ലാ ഫ്രിഡ്ജുകളെ പോലെ തന്നെ 1 വർഷം ഫുൾ വാറന്റിയും 10 വർഷം കംപ്രസർ വാറന്റിയുമാണ് ഇവയ്ക്കും കമ്പനി നൽകുന്നത്. എന്നിരുന്നാലും ഏറ്റവും നമുക്ക് ധൈര്യമായി വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയാണ് ഈ റെഫ്രിജറേറ്ററുകൾ. ഇതോടുകൂടി നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.